നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് അടുത്തുള്ള മുനിസിപ്പൽ ഓഫീസിന് പുറകിലുള്ള ബസ് സ്റ്റാൻഡിലാണ്. ഇപ്പോൾ ഏകദേശം സമയം 7:30 ഉള്ളൂ. പക്ഷേ ഇവിടെ ബസ്സുകളെല്ലാം അത്യാവശ്യം ഹോൾട്ടായി കഴിഞ്ഞു. അത് അവർക്ക് നിർത്താൻ ആഗ്രഹിച്ചിട്ടല്ല, ഒരു 10 മണി സമയത്താണ് ഇങ്ങനെ ബസ്സുകൾ വന്ന് നിൽക്കാറുള്ളത്. ബസ്സിൻ്റെ മൊത്തം ദൃശ്യം എടുക്കാൻ നമുക്ക് ട്രോളിയൊന്നും ഇല്ലാത്തതുകൊണ്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതാണ് അവസ്ഥ, ഇങ്ങനെ കിടക്കുന്നുണ്ട് പലയിടത്തായിട്ട്. ഈ ബസ്സുകളുടെ പുറകിലും ബസ്സുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, കോവിഡ് നിയന്ത്രണങ്ങളെല്ലാം എടുത്തു കളഞ്ഞു, ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റും, ബസ്സുകൾ നിരത്തിലിറക്കാൻ തുടങ്ങി ഒക്കെ ആണെങ്കിൽ തന്നെയും ബസ്സിലിപ്പോൾ യാത്രക്കാരധികം കയറുന്നില്ല. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത്യാവശ്യ യാത്രകളല്ലാത്ത യാത്രകളെല്ലാം സാധാരണ മനുഷ്യൻ ഒഴിവാക്കി കഴിഞ്ഞു. കഴിഞ്ഞ 2 വർഷമായിട്ട് 1.5 വർഷമായിട്ടുള്ള ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ നാം ആവശ്യമില്ലാത്ത വിരുന്നിന് പോക്ക്, വെറുതെയുള്ള യാത്രകൾ, എപ്പോഴെങ്കിലും ഇപ്പോൾ ടൂറ് പോകുമെന്നല്ലാതെ മറ്റേത് ആഴ്ചയിലാഴ്ചയിൽ നിന്ന് ഒരു 100 കാര്യത്തിലാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അത്തരം യാത്രകളെല്ലാം നിന്ന് കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു കാര്യം, യാത്രാ സൗകര്യങ്ങളെല്ലാം പൊതുഗതാഗതം മുഴുവൻ നിലച്ചപ്പോൾ ഒരു ഗതിയില്ലാത്ത ആൾക്കാർ പോലും എങ്ങനെയെങ്കിലും ഒരടവിനാണെങ്കിലും ഒരു സ്കൂട്ടർ വീട്ടിൽ മേടിക്കാൻ തുടങ്ങി. സ്കൂട്ടി മേടിക്കുമ്പോൾ രണ്ടുണ്ട് കാര്യം, അല്ലാതെ ബസ്സിനൊക്കെ പോയിട്ട് അടുത്ത മാർക്കറ്റിൽ പോയിട്ട് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ വിളിക്കണം. ഇത് ഒരു ചാക്ക അരി വേണമെങ്കിൽ സ്കൂട്ടിയുടെ മുമ്പിൽ വെക്കാം. അങ്ങനെ സ്കൂട്ടർ എന്നുള്ള ഒരു സംസ്കാരം മലയാളികളെ വ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഏറ്റവും ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന ഒന്ന് അശ്വദൂര ബസ്സുകളെയാണ്. ദീർഘദൂര ബസ്സുകൾക്ക് ഈ പ്രശ്നം വരുന്നില്ല. അശ്വദൂര ബസ്സുകളിൽ ഒരു 5 ഇപ്പോൾ ഇവിടെയുള്ള ബസ്സുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റില, തേവര, പിന്നെ തുടങ്ങിയിട്ടുള്ള പാലാരിവട്ടം, എറണാകുളം ഹൈക്കോടതി ജംഗ്ഷൻ, പിന്നെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ഇടക്കൊച്ചി, തോപ്പുംപടി പാലം, പള്ളുരുത്തി, ഈ ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ്സുകളാണ് ഇവിടെ നിൽക്കുന്ന ബസ്സുകളൊക്കെ തന്നെ. ബസ് തൊഴിലാളികളും ജീവിതത്തിൽ വല്ലാത്തൊരു പ്രതിസന്ധിയില്ല. കാരണം അവരുടെ ദിവസ കളക്ഷന് ഒരു ഓഹരിയാണ് അവർക്ക് കിട്ടുന്നത്. ശമ്പളമൊക്കെ ഇപ്പം ഒരു ബുദ്ധിമുട്ടിയൊരവസ്ഥയിലാണ് പലരും. ഇവിടെ എല്ലാ ബസ്സുകളും ഇവിടെ ഇപ്പോൾ ഓടുന്നില്ല. പല ബസ്സുകളും ഇപ്പോഴും വീട്ടിൽ നിർത്തി റോട്ടിലിറക്കി തുടങ്ങിയിട്ടില്ല. കാരണം അവരുടെ ടൈമിങ് പലപ്പോഴും കളക്ഷൻ കുറയുന്ന ടൈമിംഗ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു പീക്ക് ടൈം കിട്ടുന്നവർ മാത്രമേ ഇപ്പോൾ റോട്ടിൽ നിരത്തിലിറക്കി തുടങ്ങിയിട്ടുള്ളൂ. മറ്റുള്ള ബസ് മുതലാളിമാരും കടത്തിലാണ്. ബസ് തൊഴിലാളികൾ മറ്റ് ജീവിതമാർഗ്ഗങ്ങൾ തേടിപ്പോയി കഴിഞ്ഞു. എത്ര കണ്ട് കോവിഡിനെ നമ്മൾ അതിജീവിച്ച് കഴിയുമ്പോഴും, കാരണം നമ്മൾ കോവിഡിൻ്റെ വാക്സിനേഷൻ അത്യാവശ്യം നല്ല ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു, വ്യാപനം നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞിരിക്കുന്നു, എല്ലാ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമുണ്ട്, സ്കൂളുകൾ തുറക്കാൻ പോകുന്നു. സ്കൂളുകൾ തുറന്നാലും സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കൺസെഷൻ ഉണ്ട്. അതുകൊണ്ട് ബസ്സുകൾക്ക് ഓടാൻ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അധ്യാപകർ അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സമീപ സ്ഥലങ്ങളിലുള്ള സ്കൂളുകളിലേക്ക് പോകുന്ന വനിതാ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സ്കൂട്ടർ മേടിച്ചു കഴിഞ്ഞു. അവർക്ക് പെട്രോളിൻ്റെ വില കൂടിയാലും ശരി, ഓട്ടോറിക്ഷ പൈസയേക്കാൾ ലാഭമാണ് ഇത് എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞു. ടാക്സികളെ മാത്രമാണ് ഇത് വല്ലാതെ ബാധിക്കാത്തത്. കാറില്ലാത്തവർക്ക് എന്തായാലും ഒരു കുടുംബത്തിന് ഒന്നായിട്ട് യാത്ര ചെയ്യണമെങ്കിൽ ടാക്സി, പിന്നെ കാറോ ജീപ്പോ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. സത്യത്തിൽ ഓട്ടോ തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാവുകയാണ്. ഓട്ടോകളൊക്കെ ഇനി തൂക്കി വയ്ക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പോകുന്ന ഒരു കാലം അതിവിദൂരമല്ല എന്നൊരു സത്യാവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ഇവരെയെല്ലാം പുനരധിവസിപ്പിക്കാൻ ഏതെങ്കിലും രീതിയിലുള്ള മാർഗ്ഗങ്ങൾ കണ്ടെത്തേണ്ടുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ബസ് സ്റ്റാൻഡുകളുടെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ മാത്രമല്ല, കേരളത്തിൽ എവിടെ പോയാലും ഇത് ഈ കാഴ്ച തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ദീർഘദൂര ബസ്സുകൾ ഓടുന്ന സ്റ്റാൻഡുകളിൽ, അവർ കയറ്റിയിടുന്ന സ്റ്റാൻഡുകളോടിച്ചുള്ള അശ്വദൂര സർവീസുകൾ നടത്തുന്ന ബസ്സുകളുടെ സ്റ്റാൻഡുകളിലെല്ലാം കേരളത്തിൽ എവിടെ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. ആ അവസ്ഥയുടെ ഒരു ദൈന്യത ഈ പിന്നെ 7:30 തികയാത്ത ഈ സമയത്ത് 10 മണിയുടെ ഈ അന്തരീക്ഷം അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്.